ചിതറയിലെ ബഷീറിന്റെ കൊലപാതകത്തിൽ പ്രതി ഷാജഹാന്റെ നിർണായക മൊഴി. പകരം വീട്ടാൻ തന്നെയാണ് ബഷീറിന്റെ വീട്ടിലെത്തിയതെന്ന് ഷാജഹാൻ മൊഴി നൽകി. കപ്പ വിൽപ്പന സ്ഥലത്ത് വെച്ച് അടിപിടി ഉണ്ടായി എന്നും ബഷീർ തന്നെ മർദ്ദിച്ചിരുന്നുവെന്നും ഷാജഹാൻ മൊഴി നൽകി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നാണ് പറയുന്നത് CPM ഉൾപ്പെടെ. ഈ പ്രതിയുടെ മൊഴി വരുമ്പോൾ എന്താണ് വ്യക്തമാകുന്നത്? ഈ പ്രതിയുടെ മൊഴി, അതായത് ഷാജഹാനെ തെളിവെടുപ്പ് സമയത്തിന് കൊണ്ടുവരുമ്പോഴാണ് ഷാജഹാൻ പോലീസിനോട് ഇക്കാര്യം അറിയിച്ചത്. ഈ കൊലപാതക കൃത്യം നടന്ന സ്ഥലത്താണ് ഷാജഹാനെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇതിനിടയിലാണ് ഷാജഹാൻ പകരം വീട്ടാൻ വന്നതാണ് എന്ന മൊഴി പോലീസിന് നൽകുകയും ചെയ്തത്. ഇതിലേറ്റവും പ്രധാനം, ഇന്നലെ പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഇത് രാഷ്ട്രീയ വൈരാഗ്യത്തോടുകൂടിയാണ് ഈ കൊലപാതകം, മാത്രമല്ല വ്യക്തിവൈരാഗ്യവും ഇതിന് പിന്നിലുണ്ട് എന്ന കാര്യമാണ്. പക്ഷേ വ്യക്തിവൈരാഗ്യത്തിന്റെ കാര്യമാണ് ഇപ്പോൾ ഷാജഹാൻ പറയുന്നതിൽ നിന്ന്, ഷാജഹാന്റെ മൊഴിയിലൂടെ വ്യക്തമാകുന്നത്, ഷാജഹാൻ പോലീസിന് നൽകുന്ന മൊഴിയിലൂടെ വ്യക്തമാകുന്നത് രാഷ്ട്രീയമായ വൈരാഗ്യത്തെ സംബന്ധിച്ച് പോലീസ് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് ഇന്നലെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിൽ ഷാജഹാൻ പറയുന്ന വാക്കുകൾ പ്രകാരം താൻ പകരം വീട്ടാൻ വേണ്ടിയാണ് ബഷീറിന്റെ വീട്ടിലെത്തിയത്. ഒപ്പം കപ്പ വിൽപ്പന സ്ഥലത്ത് വെച്ച് ബഷീറുമായി അടിപിടിയുണ്ടായി, ബഷീർ തന്നെ മർദ്ദിച്ചിരുന്നു. ഇതിനുള്ള ഇതിന് പകരം വീട്ടാൻ വേണ്ടിയാണ് താൻ ബഷീറിന്റെ വീട്ടിലെത്തിയത്. താൻ ബഷീറിന്റെ വീട്ടിലെത്തുമ്പോൾ ബഷീർ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് വീട്ടിൽ കയറി കുത്തിയത് എന്നുമാണ് ഷാജഹാൻ പോലീസിന് നൽകിയ മൊഴി. തെളിവെടുപ്പ് സമയത്താണ് ഈ മൊഴി നൽകിയത്. അതായത് കൃത്യമായ വ്യക്തിവൈരാഗ്യം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യമാണ് ഈ മൊഴിയിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്. പക്ഷേ രാഷ്ട്രീയമായ വൈരാഗ്യമുണ്ട് എന്ന വ്യക്തിവൈരാഗ്യവും രാഷ്ട്രീയമായ വൈരാഗ്യവും ഉണ്ട് എന്നാണ് ഇന്നലെ പോലീസ് FIR-ലും റിമാൻഡ് റിപ്പോർട്ടിലും എല്ലാം വ്യക്തമാക്കിയിരുന്നത്. ഇനി പോലീസ് അന്വേഷിക്കുന്നത് രാഷ്ട്രീയ വൈരാഗ്യം ഏത് രീതിയിലാണ് എന്നതിനെ സംബന്ധിച്ചുകൂടിയായിരിക്കും. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ.